നമസ്കാരം ഫ്രണ്ട്സ്, ഗരം മസാലയുടെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി കൂന്തൾ വരട്ടിയതാണ്. ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് ഈ കൂന്തൾ വരട്ടിയത്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഡിഷ് കൂടെയാണിത്. കൂന്തൾ വരട്ടിയതുണ്ടെങ്കിൽ പിന്നെ ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒന്നും വേറൊരു സൈഡ് ഡിഷിന്റെ ആവശ്യമില്ല. അത്രയും ടേസ്റ്റ് ആയിരിക്കും ഇത്. ഞാനിവിടെ 3 കൂന്തൽ എടുത്തിട്ടുണ്ട്. ഈ കൂന്തലിനെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. കൂന്തൽ ക്ലീൻ ചെയ്തെടുക്കുന്നതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ഞാൻ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ വേണ്ടവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ബിഗിനേഴ്സിനെല്ലാം യൂസ്ഫുൾ ആയിരിക്കും. ഈ കൂന്തലിന്റെ ടെൻഡൻസ് ക്ലീൻ ചെയ്തെടുക്കാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. ബാക്കിയെല്ലാം ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ കൂന്തൽ ഉപയോഗിച്ചുള്ള ഡിഷ് എല്ലാം പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും കഴിയും. ഇനി ഇതിനെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഉപ്പ് ചേർത്ത് തന്നെ നമുക്ക് ഇതിനെ നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ 3 കൂന്തലും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കാം നമുക്കിതിനെ. ഞാനിവിടെ കൂന്തലിനെ ക്യൂബ്സ് ആക്കിയിട്ടാണ് മുറിച്ചെടുക്കുന്നത്. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ റിംഗ്സ് ആക്കിയിട്ടും മുറിച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ചെറിയ കൂന്തലാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെ നമുക്ക് റിംഗ്സ് ആയിട്ടും മുറിച്ചെടുക്കാം. ഇനി വലിയ കൂന്തലാണെങ്കിൽ നമുക്ക് ഇതിനെ ക്യൂബ്സ് ആക്കി മാത്രം മുറിച്ചെടുക്കാനും കഴിയുള്ളൂ. ഞാൻ ഈ കൂന്തലിനെ ക്യൂബ്സ് ആക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. ഇങ്ങനെ 3 കൂന്തലും നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചു വെച്ചിട്ടുള്ള കൂന്തലിനെ മാരിനേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തൽ കുറഞ്ഞത് 1/2 മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം വേണം നമുക്ക് കൂന്തൽ വരട്ടിയത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കൂന്തൽ വരട്ടിയത് ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. നല്ലൊരു ഒതന്റിക് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഇനി ഇതിലോട്ട് ഞാൻ വലിയ ഒരു സവാള സ്ലൈസ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് 3 കൂടെ ചൂടായ പാനിലോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്നു വരും. നന്നായി തന്നെ വഴന്നു വരണം. ഇത് നല്ല സോഫ്റ്റ് ആയി വരണം സവാളയെല്ലാം. എന്നാൽ മാത്രമേ നമ്മുടെ കൂന്തൽ വരട്ടിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഡിഷാണിത്. ഒരുപാട് സ്പൈസോ ഒന്നും ചേർക്കുന്നില്ല ഇതിലോട്ട്. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തൽ ചേർക്കുകയാണ് ഇതിലോട്ട്. ഇവിടെ ഞാൻ 3 മീഡിയം സൈസുള്ള കൂന്തലാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഒരു സവാള തന്നെ വേണം. ഒരുപാട് കൂന്തലൊന്നും ഉണ്ടായിരിക്കില്ല. ഇത് 2 പേർക്ക് അത്യാവശ്യം കഴിക്കാണ്ടാവും. ഒരാൾക്ക് നന്നായിട്ട് തന്നെ കഴിക്കാണ്ടാവും. ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുകയാണ്. ഞാൻ നേരത്തെ കറിവേപ്പില ചേർത്തിട്ടില്ല. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം നമുക്ക് ഇതിനെ. ഇപ്പൊ ഉണ്ടോ എന്ന് നോക്കണം. ഇനി നമുക്ക് ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാണ് വേണ്ടത്. ഇതിലോട്ട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കൂന്തലിൽ നിന്ന് തന്നെ വെള്ളം കുറച്ച് ഇറങ്ങി വരും. അതുപോലെ തന്നെ സവാളയിലെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് ഇതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കരുത്. ഒരുപാട് സമയമൊന്നും ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നോൺ സ്റ്റിക് പാൻ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലോട്ട് വെള്ളം ചേർക്കാത്തത്. ഇനി സാധാരണ പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. ഇപ്പൊ നമ്മുടെ കൂന്തലിൽ നിന്ന് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം നമുക്കിതിനെ. ഇതിനെ വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നല്ല ഡ്രൈ ആയി വരണം ഈ കൂന്തൽ. ഈ കൂന്തൽ ഞാൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ ഉപ്പും മുളകും എല്ലാം കൂന്തൽ പിടിച്ചിട്ടുണ്ട്. ഇതിലോട്ട് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള കൂന്തൽ വരട്ടിയതാണിത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്തിട്ടും നമുക്ക് കൂന്തൽ വരട്ടിയത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ ഇന്നത്തെ നമ്മുടെ കൂന്തൽ വരട്ടിയതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. നമുക്ക് വീണ്ടും അടച്ചു വെച്ച് ഡ്രൈ ആക്കി എടുക്കാം. ഇപ്പൊ നമ്മുടെ കൂന്തൽ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. സവാള എല്ലാം നന്നായിട്ട് തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൂന്തൽ എല്ലാം കുക്കായി വന്നിട്ടുണ്ട്. എണ്ണ എല്ലാം സെപ്പറേറ്റ് ആയി വരുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ ഗരം മസാല പൗഡർ ചേർക്കുകയാണ്. 1/2 ടീസ്പൂണോളം ചേർക്കാവുന്നതാണ്. 1-2 പിഞ്ച് ചേർത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും. നന്നായിട്ട് തന്നെ നമുക്ക് ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. ഗരം മസാലയുടെ നല്ല ഫ്ലേവർ വേണമെങ്കിൽ 1/2 ടീസ്പൂൺ ചേർക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ 1-2 പിഞ്ച് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കൂന്തൽ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണിത്. നമ്മൾ 3 കൂന്തലും ഒരു സവാളയൊക്കെ എടുത്താലും വളരെ കുറച്ച് മാത്രമേ ഇത് ഉണ്ടായിരിക്കുള്ളൂ.
ഞാൻ ഇതിലെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയാണ് നമ്മുടെ ഈസിയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള കൂന്തൽ വരട്ടിയത് തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഡിഷാണിത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയും എല്ലാം നല്ലൊരു കോമ്പിനേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നല്ല അടിപൊളി റെസിപ്പികളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.